ഹായ് ഹലോ നമസ്കാരം, വെൽക്കം ബാക്ക്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു തക്കാളി മോര് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഉച്ചക്ക് സമയം തീരെ ഇല്ലാത്തപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഈ ഒരു കറി എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കിയാലോ. അതിന് മുമ്പ് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് അതിനുശേഷം ഒരു നുള്ളു ഉലുവയും 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ 4 വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഒരു 12 ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു പൊടികളെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇത് വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. അപ്പം ഞാനിവിടെ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ 2 എണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ തക്കാളി നല്ലോണം ഉടഞ്ഞ് പോവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ 3 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പ് തൈര് എടുത്തിട്ട് അതിലേക്ക് 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത തൈര് വേണം ഈ ഒരു കറി ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തക്കാളിയുടെ പുളിയും തൈരിൻ്റെ പുളിയൊക്കെ ആകുമ്പോഴത്തേക്ക് പുളി കൂടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അപ്പാടനെ തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അപ്പം നമ്മുടെ തക്കാളി മോര് കറിയുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഉച്ചക്കൊന്നും സമയമില്ലാത്തപ്പോൾ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ താങ്ക് യു.